ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകം മുഴുവൻ രൂപങ്ങളെ കൊണ്ടും ആ രൂപത്തിന് നാമങ്ങളെ കൊണ്ടും നിറഞ്ഞതാണ്. നമ്മുടെ മനസ്സ് ഇന്ദ്രിയദ്വാര ബഹിർഗമിക്കുമ്പോൾ ശബ്ദ സ്പർശ രൂപരസഗന്ധങ്ങളായി പരിണമിക്കുകയും അതിലേറ്റവും വിശാലമായത് കണ്ണ് എന്ന ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ്. അത് നാമവും രൂപമായും നാമം ശബ്ദമായും കണ്ണിലൂടെ രൂപങ്ങളായും പരിണമിക്കുന്നു. ഇങ്ങനെ നാമരൂപങ്ങൾ നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം മുഴുവനും. ഇതിൽ മാത്രം സുഖത്തെ തേടി ഇവയിൽ തങ്ങി ആയുഷ്കാലം മുഴുവൻ പാഴാക്കിക്കളയുന്നു വിവേകിയായ മനുഷ്യന് മാത്രമേ ഇതിനതീതമായ പരമസത്യത്തിലേക്ക് നീങ്ങുവാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ടും മനുഷ്യൻ ഇതിൽ മുഴുകിക്കഴിയുകയാണ്. ഇത് മടുക്കുമ്പോൾ മറ്റൊന്ന്, അത് മടുക്കുമ്പോൾ പെട്ടെന്ന് സുഖം കിട്ടാനായി ലഹരികളെ ആശ്രയിക്കുന്നു. അങ്ങനെ ഈശ്വരൻ തന്ന ഏറ്റവും അമൂല്യനിധിയായിരിക്കുന്ന ദേഹ ഉപകരണങ്ങളെ തകർത്ത് തരിപ്പണമാക്കി തീർക്കുന്നു. അതിനാൽ നാം ഇത് മനസ്സിലാക്കിയെങ്കിലും ഈ നാമരൂപങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിൻവലിച്ച് ഇതിനെ ആധാരമായിരിക്കുന്നത് എന്തോ അതിൽ പ്രവേശിപ്പിക്കുമ്പോൾ നമുക്ക് അപാരമായ ശക്തിയുടെയും സുഖത്തിൻ്റെയും ഉടമയായിത്തീരുന്നതാണ് നാം ഓരോരുത്തരും. അതിനാൽ ഒരു കവി പറയുന്നു, നാമരൂപങ്ങളിൽ തങ്ങി മങ്ങിയെ തന്നെ മന്നിതിൽ പാഴാക്കിയിടുകയാം ജന്മം ഞാനെന്നോതി ഇങ്ങനെ. ഞാൻ ഇന്ന വ്യക്തിയാണ്, ഞാൻ ഇന്ന ആളാണ്, ഞാൻ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ്, ഞാൻ വൃദ്ധരാണ്, ഞാൻ യൗവനയുക്തരാണ് എന്നിത്യാദി നാനാ സങ്കല്പങ്ങൾ എനിക്കുണ്ട്. ഞാൻ എന്ന് ഓതിക്കൊണ്ട് എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാതെ നാം കാലം കഴിയുന്നു. നാമരൂപങ്ങളിൽ തങ്ങി, ഈ നാമരൂപങ്ങളാണ് സുഖത്തിനും സുരക്ഷയ്ക്കും ഉപാധിയെന്ന് കരുതി ഇവയെ വിട്ടുപോരാൻ മനസ്സിന് കഴിയുന്നുമില്ല. ഇവയിൽ ഉടക്കി കഴിയുകയാണ് മനസ്സ്, ഇവയിൽ ഒട്ടിക്കഴിയുകയാണ് നമ്മുടെ മനസ്സ്. നാമരൂപങ്ങളിൽ തങ്ങി മങ്ങിയേ, ഇവയിൽ തങ്ങിക്കഴിയുമ്പോൾ മനസ്സിൻ്റെ പ്രഭയൊക്കെ മങ്ങിപ്പോകുന്നു, കഴിവുകളെല്ലാം ഇല്ലാതെയായിത്തീരുന്നു. അതിനാൽ ഇതിലെ നാമരൂപങ്ങളിൽ തങ്ങി മങ്ങിയെ തന്നെ മഞ്ഞിതിൽ, ഈ ഭൂമിയിൽ ഇപ്രകാരം നാമരൂപങ്ങളിൽ തന്നെ മുഴുകി നമ്മുടെ പ്രഭയെല്ലാം കെട്ട് ഒന്നിനും കൊള്ളരുതാത്തവരായി ഞാൻ എന്നോതിക്കൊണ്ട് ഈ ലോകത്തിൽ ഈ ജന്മം പാഴാക്കിക്കളയുകയാണ് ചെയ്യുന്നത്. അമൂല്യമായ അവസരം നമുക്ക് തന്നിട്ടും അത് വേണ്ട മാതിരി ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തുകയാണല്ലോ എന്ന് മഹാത്മാക്കൾ പരിതപിക്കുകയാണ്. നാമരൂപങ്ങളിൽ തങ്ങി മങ്ങിയെ തന്നെ മന്നിതിൽ പാഴാക്കിയിടുകയാം ജന്മം ഞാനെന്നോതി ഇങ്ങനെ.